പ്രിയമുള്ളവരെ, ഇവിടെ ഈ വേദിയിൽ നിൽക്കുന്നത് തന്നെ ഒരു സൗഭാഗ്യമായി കാണുകയാണ് ഞാൻ. കാരണം പ്രശസ്തരായ വിശിഷ്യ സമുന്നതനായ നമ്മുടെ കവി എം.ആർ. വേണുകുമാറിനെ പോലുള്ള ആളുകളുടെ ഇടയിൽ അതുപോലുള്ള ഒരു സംരംഭത്തിന് എനിക്കും ഒരു അവസരം നൽകുക എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. കാരണം അവരൊക്കെ മഹാപണ്ഡിതന്മാരും നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളിലും അറിയപ്പെടുന്ന മഹാരഥന്മാരുമാണ്. ആ ഇടയിൽ ഞാൻ കേവലനായ ഒരു പാട്ടുകാരൻ. എനിക്കും ഇവിടെ കവിത അവതരിപ്പിക്കാൻ ഒരവസരം തന്ന ഇതിന്റെ സംഘാടകർക്ക്, പ്രത്യേകിച്ച് പിണറായി പെരുമ സർഗോ വസന്തം 2024 ഇതിന്റെ സംഘാടകർക്ക് ഞാൻ എന്റെ കൃതജ്ഞത ആദ്യമായി അറിയിക്കുകയാണ്. എനിക്കിവിടെ ഏറെ സമയമില്ല. നാടകം 8 മണിക്ക് തന്നെ അവതരിപ്പിക്കണം എന്നുള്ളതാണ് നോട്ടീസിലും മറ്റുമുള്ള അറിയിപ്പ്. അതുകൊണ്ട് തന്നെ കൂടുതലായൊന്നും പറയുന്നില്ല. ഞാനിവിടെ അവതരിപ്പിക്കുന്ന കവിത നമ്മുടെ വർത്തമാനകാലത്ത് ഏറെ ദുഃഖകരമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷമായ മണിപ്പൂർ എന്ന ദേശത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ഏതാനും വരികളാണ് ഇവിടെ കുറിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ കവിത 1-2 വേദികളിൽ ഞാൻ അവതരിപ്പിച്ചതാണ്. ഇത് 3ാമത്തെ വേദിയാണ്. കവി എന്നൊന്നും അഹങ്കരിക്കുന്നില്ല. എന്നാലും ചില പാട്ടുകളൊക്കെ എഴുതി ആളുകളുടെ ഇടയിൽ പാട്ടെഴുതുന്ന ഒരു നാരായണൻ എന്ന പേര് എനിക്കുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പിണറായിൽ കവിത എന്ന പേരിലൊക്കെ അവതരിപ്പിക്കാൻ എനിക്ക് അവസരം സഹൃദി അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശക്തിയിൽ നിന്നുകൊണ്ടാണ് വീണ്ടും ചില്ലറ വരികൾ എഴുതാനുള്ള പ്രചോദനം എനിക്കുണ്ടായിരിക്കുന്നത്. എന്റെ കവിതയിലേക്ക് ഞാൻ കടക്കുകയാണ്. വിഷക്കാറ്റ് കവിതയുടെ പേരാണ്. പഴയ രീതിയിലാണ് എന്റെ എഴുത്ത്. പുതിയ തലമുറയിൽപ്പെട്ട ആളല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പഴയ രീതിയിലുള്ള എഴുത്ത് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നും എനിക്ക് തോന്നുന്നില്ല. എങ്കിലും നിങ്ങളുടെ സവിശേഷമായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ കവിതയിലേക്ക് കടക്കുകയാണ്. വിറകൊള്ളും ഇതാ വിശ്വമാനസം, നിറം മങ്ങിയും വിഹ്വലം തേജസ്സയ്ക്കും. വിറകൊള്ളുന്നിതാ വിശ്വമാനസം, നിറം മങ്ങിയും വിഹ്വലം തേജസ്സയ്ക്കും. സ്തബ്ധമായി നിശ്ചേഷ്ടമായി ഭാവസാന്ദ്രമാം ദീപ്ത ഭാരത സ്ത്രീത്വത്തിന്റെ ഭാവശുദ്ധിക്കേറ്റ ദാരുണ കഥയോർക്കെ. ഭാവസാന്ദ്രമാം ദീപ്ത ഭാരത സ്ത്രീത്വത്തിന്റെ ഭാവശുദ്ധിക്കേറ്റ ദാരുണ കഥയോർക്കെ. മണിപ്പൂർ ദേശത്തേതോ കശ്മലക്കൂട്ടം ചെയ്ത പാപകർമ്മങ്ങൾക്കൊക്കെ വിസ്മയിച്ചിതാ നിൽപ്പൂ അഷ്ടപാലകർ പോലും.